ഹോംടെക് ഗാഡ്ജറ്റ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ രണ്ടാമത്തെ എപ്പിസോഡാണ്. കഴിഞ്ഞ എപ്പിസോഡ് നമ്മുടെ LED പ്രോജക്റ്റിനെ കുറിച്ചൊരു വീഡിയോ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ പോയി എന്തായാലും കാണണം. ഈ ആഴ്ച നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത് ഒരു വോക്കം റോബോട്ടിനെ കുറിച്ചാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയുടെ കമൻസിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നു. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞാലോ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് TP ലിങ്കിൻ്റെ ടാപ്പോ RV10 എന്ന് പറഞ്ഞ ഒരു മോഡൽ വോക്കം റോബോട്ടാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഈ റോബോട്ടൊക്കെ യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റാത്ത ഏരിയാസ്, അതായത് നമ്മുടെ ബെഡിൻ്റെ അടിവശം, സോഫ സെറ്റി, അതിൻ്റെയൊക്കെ അടിവശത്ത് നമുക്ക് ഈസി ആയിട്ട് നോക്കി ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല. അതേപോലെ തന്നെ മൈന്യൂട്ട് ഡസ്റ്റുകളുണ്ടാവും, നമുക്ക് പെട്ടെന്ന് കണ്ണിൽ നോക്കി ഒന്നും കാണാൻ പറ്റാത്ത ഡസ്റ്റുകൾ, ഓരോ കോർണറുകളിലൊക്കെ ഒളിഞ്ഞ് കിടക്കുന്ന ഡസ്റ്റുകളും കാര്യങ്ങളൊന്നും നമുക്ക് അത്ര ഈസി ആയിട്ട് എടുത്ത് ക്ലീൻ ചെയ്യാനൊന്നും പറ്റത്തില്ല. അവിടെയാണ് ഈ വോക്കം റോബോട്ടുകളുടെ ഉപയോഗം വരുന്നത്. അങ്ങനത്തെ ഏരിയാസിൽ ഇത് പോയി പക്കയായിട്ട് ക്ലീൻ ചെയ്ത് പോയിട്ട് അവിടെയുള്ള ഡസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെ തന്നെ പോയി മോപ്പ് ചെയ്ത് ക്ലീൻ ചെയ്യാൻ ഇങ്ങനത്തെ റോബോട്ടുകൾ സാധിക്കും. ഇതാണ് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു ഉപയോഗം വരുന്നത്. പിന്നെ ബിസി ലൈഫ് കാര്യങ്ങളുള്ളവർക്ക്, ഡെയിലി ക്ലീൻ ചെയ്യാൻ ടൈം കാര്യങ്ങളൊക്കെ കിട്ടാത്തവർക്കൊക്കെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ട് പോകാം. അപ്പോൾ ആ ടൈമിൽ ഈ റോബോ ആ വീട്ടിലുള്ള എല്ലാ ഏരിയാസും കവർ ചെയ്ത് ക്ലീൻ ചെയ്ത് കുട്ടപ്പനാക്കി തരും. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ബോക്സിനകത്തുള്ളത്. ഇനി നമുക്കിതെങ്ങനെ കണക്ട് ചെയ്യണമെന്ന് നോക്കാം. ഇതിൻ്റെ ചാർജിങ് ഡോക്കാണ്, ഇതിൻ്റെ പവർ അഡാപ്റ്ററാണ്. നമുക്ക് ഈ ചാർജിങ് ഡോക്കിനകത്ത് ഇവിടെ ഓപ്പൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നമുക്കിത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനുള്ളിൽ ആ ചാർജർ അഡാപ്റ്റർ പ്ലഗ് ചെയ്യാനുള്ള ഒരു ഹോളുണ്ട്. അപ്പോൾ ജസ്റ്റ് ആ ഹോളിലേക്ക് ഇതൊന്ന് പ്ലഗ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഈ വയർ ഈ സൈഡിൽ കൂടെ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് ഈ സൈഡിൽ കൂടെ വയർ എടുത്തിട്ട് ഈ കേസ് ക്യാപ്പ് ഉപയോഗിച്ച് നമ്മളിത് ക്ലോസ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചാർജിങ് ഡോക്കും പവർ അഡാപ്റ്ററും തമ്മിൽ കണക്റ്റഡായി. ഇനി നേരെ നമുക്ക് പ്ലഗ് ഇൻ ചെയ്യാം. ഇനി നമുക്ക് ഇതൊന്ന് ഓണാക്കി നോക്കാം. ഓണാക്കി നോക്കാനായിട്ട് ഈ റോബോനെ ഫ്ലോറിൽ വയ്ക്കുക. അതിനുശേഷം ഈ റോബോട്ട് സൈഡിലായിട്ടൊരു പവർ സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യാം ആദ്യം. അതിനുശേഷം ഇതിൻ്റെ മുകൾ വശത്തായിട്ട് 3 ബട്ടണുകളുണ്ട്. അതിലൊരു ഹോമിൻ്റെ ഐക്കണുള്ളൊരു ബട്ടൺ ഉണ്ട്. അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ റോബോ തിരിച്ച് ഡോക്കിലേക്ക് ചെല്ലും. നേരെ ചാർജിങ് അവിടെ നടക്കും. ഇതിൻ്റെ ചാർജിങ് എങ്ങനെ മനസ്സിലാക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ ബട്ടൻ്റെ മുകളിൽ റെഡ് ലൈറ്റാണ് കത്തുന്നതെന്നുണ്ടെങ്കിൽ 20% താഴെയാണ് ചാർജ് ഉള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും എറർ ഉണ്ടെങ്കിലും അത് റെഡ് ലൈറ്റ് ആവും. ഓറഞ്ച് ലൈറ്റ് ആണെങ്കിൽ 20% മുതൽ 80% വരെ ചാർജ് ഉണ്ട് എന്നർത്ഥം. അതൊരു ഗ്രീൻ ലൈറ്റാണ് കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ 80% മേലെ റോബോയുടെ അകത്ത് ചാർജ് ഉണ്ട് എന്നർത്ഥം. നമുക്കിനി ഇതിൻ്റെ വർക്കിംഗ് ഒന്ന് നോക്കാം. ഇതിൻ്റെ മുകളിൽ കാണുന്ന ഈ 3 ബട്ടണിൽ സെൻറ്ററിലെ ബട്ടണാണ് സ്റ്റാർട്ട് ബട്ടൺ. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യും. ഈ റോബോയുടെ സൈഡ് ബ്രഷാണ് നമ്മുടെ ഫ്ലോറിലുള്ള ഡസ്റ്റും വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഡസ്റ്റ്ബിന്നിലേക്ക് എത്തിക്കുന്നത്. ഇതെല്ലാ കോർണറിലൊക്കെ പോയിട്ട് ക്ലീൻ ചെയ്ത് പൊടി എല്ലാ മൂലയിലുള്ള ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഇത് വലിച്ചെടുത്ത് നമ്മുടെ ഡസ്റ്റ്ബിന്നിലേക്ക് ആക്കും. ക്ലീനിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ റോബോ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ചാർജിങ് സ്റ്റേഷനിലേക്ക് തിരിച്ചെത്തും. ഒപ്പം വീണ്ടും അതിൻ്റെ ചാർജിങ് നടന്നുകൊണ്ടിരിക്കും അവിടെ. ഈ റോബോയുടെ ഒരു എക്സ്ട്രാ ഫീച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ സ്പോട്ട് ക്ലീനിങ് എന്ന് പറഞ്ഞൊരു ഫീച്ചർ ഉണ്ട്.
അതെന്ന് വെച്ചാൽ വേസ്റ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇത്തിരി ക്ലീൻ ആവാത്ത ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ഏരിയ ഉണ്ടെങ്കിൽ ആ ഏരിയയിൽ ഈ റോബോനെ വെച്ചിട്ട് ഇതിൽ ആ സ്പോട്ട് ക്ലീനിങ്ങിൻ്റെ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഏരിയയിൽ മാത്രം അത് ക്ലീൻ ചെയ്യും. അതായത് ആ ഏരിയയിലുള്ള വേസ്റ്റും ഡസ്റ്റും കാര്യങ്ങളൊക്കെ അത് കളക്ട് ചെയ്തോളൂ. ക്ലീനിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഡസ്റ്റ്ബിൻ ഒന്ന് പുറത്തേക്ക് എടുക്കുക. അതിൻ്റെ ബാക്കിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വലിച്ചു കഴിഞ്ഞാൽ ഡസ്റ്റ്ബിൻ പോരും. അതിൻ്റോടൊപ്പം വാട്ടർ ടാങ്കും ഉണ്ടായിരിക്കും. ആ ഡസ്റ്റ്ബിൻ അതുമേന്ന് ജസ്റ്റ് ഒന്ന് പുള്ള് ചെയ്ത് പുറത്തേക്ക് എടുക്കുക. വാട്ടർ ടാങ്കുമേന്ന് ഡിസ്കണക്ട് ചെയ്യുക. അതിന് ശേഷം ഡസ്റ്റ്ബിൻ്റെ താഴെ ഒരു ചെറിയൊരു പ്രസ് ചെയ്യാനുള്ളൊരു ഏരിയ ഉണ്ട്. അവിടെ നിന്ന് പ്രസ് ചെയ്തിട്ട് ആ ക്യാപ്പ് ഒന്ന് തുറന്നു കഴിഞ്ഞാൽ ഇത് കളക്ട് ചെയ്ത ഫുൾ വേസ്റ്റും കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടാവും. ഈ ഡസ്റ്റ്ബിൻ്റെ മുകൾ വശത്തായിട്ട് ഒരു ഫിൽറ്റർ ഉണ്ട്. ആ ലിഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഫിൽറ്റർ കാണാം. അപ്പോൾ മൈന്യൂട്ട് ഡസ്റ്റുകളും കാര്യങ്ങളൊക്കെ ആ ഫിൽറ്ററിനുള്ളിൽ അടിഞ്ഞ് കിടക്കേണ്ടതായിരിക്കും. നിങ്ങൾക്ക് അത് എടുത്തിട്ട് ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ വേസ്റ്റും ഡസ്റ്റും കാര്യങ്ങളൊക്കെ കളഞ്ഞതിന് ശേഷം ഈ ഡസ്റ്റ്ബിന്നും ഫിൽറ്ററും വെള്ളം ഉപയോഗിച്ച് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് നമുക്ക് തിരിച്ച് ഇതിലേക്ക് റോബോയിലേക്ക് തന്നെ തിരിച്ച് കണക്ട് ചെയ്യാവുന്നതാണ്. ഡസ്റ്റ്ബിന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം അടുത്തതായിട്ട് ക്ലീൻ ചെയ്യാനുള്ളത് ഈ റോബോയുടെ അടിവശത്തുള്ള മെയിൻ ബ്രഷാണ്. ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഈ മെയിൻ ബ്രഷിൻ്റെ ഒരു കവറുണ്ട്. അതൊന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് എടുക്കാൻ പറ്റും. ആ കവർ ആദ്യം ഓപ്പൺ ചെയ്ത് മാറ്റുക. അതിനുശേഷം റോബോയിൽ നിന്ന് ആ മെയിൻ ബ്രഷ് നമ്മൾ ഊരിയെടുക്കുക. അതിനുശേഷം അതുമ്പോൾ കുറേ ഡസ്റ്റും വേസ്റ്റും കാര്യങ്ങളൊക്കെ ആ ബ്രഷ്മ പിടിച്ചിരിക്കുന്നുണ്ടായിരിക്കും. അതെല്ലാം നമുക്ക് ക്ലീൻ ചെയ്യണം. അതിനോടൊപ്പം തന്നെ ഇതിനൊരു സൈഡ് ബ്രഷ് ഉണ്ട്. ഈ സൈഡ് ബ്രഷും കൂടി നമ്മൾ ഊരിയെടുക്കുക. ഇത് ഈ റോബോയുടെ ക്ലീനിങ് ബ്രഷാണ്. ഇതിന് രണ്ട് സൈഡ് ഉണ്ട്. ഒരു സൈഡിൽ ബ്ലേഡാണ്, ചെറിയൊരു ബ്ലേഡ് ഉണ്ട്. ഇപ്പുറ സൈഡിൽ ഒരു ബ്രഷ് ഉണ്ട്. നമുക്ക് ഈ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് നമ്മുടെ സൈഡ് ബ്രഷും ഈ മെയിൻ ബ്രഷുമേയുള്ള മുടിയും നാരുകളോ നൂലുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം ആ ബ്രഷ് ഉപയോഗിച്ചിട്ട് അതിനുള്ള ഡസ്റ്റുകളും കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റാം. ക്ലീനിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ മെയിൻ ബ്രഷ് തിരിച്ച് പഴയ ആ സ്പേസിലേക്ക് ഇറക്കി വയ്ക്കുക. അതിന് ശേഷം അതിൻ്റെ കവറുണ്ട്. കവർ ജസ്റ്റ് അതിനുള്ളിലേക്കൊന്ന് പ്രസ് ചെയ്ത് അടച്ചു വയ്ക്കുക. അതിന് ശേഷം നമ്മുടെ സൈഡ് ബ്രഷും കൂടി ഫിറ്റ് ചെയ്ത് വെച്ചേക്കാം റോബോമേക്ക്. ഇനി നമുക്കിതിൻ്റെ മോപ്പിംഗ് എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. അതിന് വേണ്ടി ആദ്യം നമ്മൾ ആ ട്രേ ഊരിയെടുക്കുക. അതിന് ശേഷം അതിൻ്റെ സൈഡിലായിട്ട് ഒരു റബ്ബർ പ്ലഗ് ഉണ്ട്. ആ പ്ലഗ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് വാട്ടർ ഫില്ല് ചെയ്യാം. അപ്പോൾ ഈ ടാപ്പ് വഴി നമുക്കിതിലേക്ക് വാട്ടർ ഫില്ല് ചെയ്യാം. ആദ്യം വാട്ടർ ഫില്ല് ചെയ്തതിന് ശേഷം നമ്മുടെ വാട്ടർ ടാങ്കിൻ്റെ അടിവശത്തായിട്ട് നമ്മുടെ മോപ്പ് ക്ലോത്ത് ഇതുമ്പോൾ മൗണ്ട് ചെയ്യുക. അത് ജസ്റ്റ് അതിൻ്റെ അടിയിൽ രണ്ട് ചെറിയ കാലുകളുണ്ട്. താഴെ നമ്മുടെ വാട്ടർ ടാങ്കുമ്പോൾ ചെറിയ രണ്ട് ഹോളുണ്ട്. ആ ലെവലിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതാകുമ്പോഴത്തേക്ക് ഫിറ്റ് ആയിക്കോളും. എന്നിട്ട് നമ്മൾ തിരിച്ച് അത് നമ്മുടെ റോബോമേക്ക് കണക്ട് ആ വാട്ടർ ടാങ്ക് തിരിച്ച് കണക്ട് ചെയ്യാം. ഇനി നമ്മുടെ റോബോ ഓൺ ചെയ്താൽ മതി. മോപ്പിംഗ് സ്റ്റാർട്ട് ചെയ്തോളും. മോപ്പിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ക്ലോത്ത് എങ്ങനെ ക്ലീൻ ചെയ്യുന്നതും കൂടി നമുക്ക് നോക്കാം. ഇപ്പോൾ ഈ ട്രേമി ആയിരിക്കും ഈ ക്ലോത്ത് ഇരിക്കുന്നുണ്ടാവുക. ജസ്റ്റ് അതുമേന്നൊന്ന് പതുക്കെ അടർത്തിയെടുക്കുക ആ മോപ്പ്. എന്നിട്ട് മുകളിലേക്കൊന്ന് വലിച്ചു കഴിഞ്ഞാൽ ആ ഷീറ്റ് ആ മോപ്പ് ക്ലോത്ത് നമുക്ക് അതുമേന്ന് ഊരിയെടുക്കാൻ പറ്റും. അതിനുശേഷം നമുക്കത് വാഷ് ചെയ്യാം. വെള്ളത്തിലിട്ട് വാഷ് ചെയ്ത് വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തന്നെ തിരിച്ച് അത് കണക്ട് ചെയ്യാം. ഈ ട്രേയുടെ ബാക്ക് സൈഡിൽ ഇതെങ്ങനെയാണ് പ്രോപ്പറായിട്ട് ഊരണ്ടതെന്നും എങ്ങനെ ക്ലീൻ ചെയ്യേണ്ടതെന്നും ഒക്കെ ഒരു പിക്ചറിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നോക്കി കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇനി നമുക്കിതെങ്ങനെ മൊബൈലായിട്ട് കണക്ട് ചെയ്യാൻ നോക്കാം. അതിന് ആദ്യം പ്ലേ സ്റ്റോറിൽ നിന്ന് ടാപ്പ് എന്നൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അതിന് ശേഷം അത് ഓപ്പൺ ചെയ്ത് സൈനപ്പ് കൊടുക്കുക.
നിങ്ങളുടെ മെയിൽ അഡ്രസ്സും കാര്യങ്ങളും എൻ്റർ ചെയ്യുക, ഒരു പാസ്വേഡ് രണ്ടാമതൊന്ന് റീ എൻ്റർ ചെയ്യുക. അതിന് ശേഷം അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അക്കൗണ്ട് ക്രിയേറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് ലോഗിൻ പേജിൽ പോയിട്ട് നമ്മുടെ മെയിൽ ഐ ഡിയും പാസ്വേഡും കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്തിട്ട് ഫസ്റ്റ് ചെയ്യേണ്ടത് ഈ ഡിവൈസ് ആഡ് ചെയ്യാമെന്നുള്ളതാണ്. ആഡ് ചെയ്യാനുള്ള ബട്ടണിൽ പ്രസ് ചെയ്യുക. താഴെ റോബോവാക്കം എന്ന് കാണിക്കും. അതുമ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മോഡൽ അവിടെ കാണിക്കും. ആ മോഡൽ സെലക്ട് ചെയ്യുക. അതിന് ശേഷം നെക്സ്റ്റ് പ്രസ് ചെയ്യാം. നെക്സ്റ്റ് പ്രസ് ചെയ്ത് അവർ പറയേണ്ട അതിൻ്റെ സൈഡിലെ സ്വിച്ച് ഓൺ ചെയ്യുകയാണെന്ന്. നമ്മളത് ഓൺ ചെയ്ത് വെച്ചേക്കുക. അതിന് ശേഷം അതിൽ 2 സ്വിച്ച്, അതായത് 3 സ്വിച്ച് ഉണ്ട്, അതിൻ്റെ 2 അറ്റത്തുള്ള 2 സ്വിച്ച് ഒരു 5 സെക്കൻഡ് ഞെക്കി പിടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതുമ്പോൾ ലൈറ്റ് ഒന്ന് ബ്ലിങ്ക് ചെയ്യും. അപ്പോൾ തന്നെ ഫോണിലേക്ക് കണക്ഷൻ വരും. നമുക്ക് ആ ഡിവൈസിനെ അതിലേക്ക് ലിങ്ക് ചെയ്യാം. അപ്പോൾ ആ ഡിവൈസിന് ഇങ്ങനെ ഫൈൻഡ് ചെയ്യുന്നത് കാണാം. ഒരു ബ്ലൂടൂത്ത് അലോ ചെയ്യാൻ ചോദിക്കും, ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അത് അലോ ചെയ്യുക. അതിന് ശേഷം അത് നമ്മുടെ ഡിവൈസിനെ ഫൈൻഡ് ചെയ്യുന്നുണ്ടായിരിക്കും. കണക്റ്റ് ആയി കഴിഞ്ഞാൽ ഫോണിലേക്ക് അത് ഡിവൈസ് കണക്റ്റ് ആയി എന്ന് പറഞ്ഞിട്ടൊരു നോട്ടിഫിക്കേഷൻ കൂടി നമുക്കവിടെ കാണാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ ഡിവൈസ് കണക്റ്റ് ആയി. ഇനി നമ്മുടെ വൈഫൈയിലേക്ക് അതിനെ കണക്ട് ചെയ്യാൻ ചോദിക്കുന്നത്. വീട്ടിൽ വൈഫൈ ഉള്ളവർക്ക് അതിലേക്ക് വൈഫൈ കണക്ട് ചെയ്ത് വൈഫൈയുടെ പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ 2 ഡിവൈസും ആ വൈഫൈയിലേക്ക് കണക്റ്റ് ആവും. ഇപ്പോൾ ഇത് ഏകദേശം ഫുള്ളി ഫിനിഷ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ അത് ഓപ്പൺ ആയിട്ട് വരും. അതിൻ്റെ താഴെ കുറച്ച് പ്രിഫറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് സെറ്റ് ചെയ്യാം. അതിൽ ക്ലീനിങ് ടൈമൊക്കെ കൊടുക്കാം. ഇതിപ്പോൾ ക്ലീനിങ് മോഡിലായതുകൊണ്ടാണ് ടൈം ചേഞ്ച് ചെയ്യാൻ പറ്റാത്തത്. അതിൻ്റെ താഴെ നമുക്ക് വോക്കം പവർ സെറ്റ് ചെയ്യാം. പവർ കൂടുതൽ കൊടുക്കുന്നതിനനുസരിച്ച് നോയ്സ് ഇത്തിരി കൂടുതലായിരിക്കും. അതേപോലെ വാട്ടർ ലെവലും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ അറിയാൻ സാധിക്കും. പിന്നെ അതിൽ ഇത് ഷെഡ്യൂൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ ആ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് ഷെഡ്യൂൾ ചെയ്തിട്ട് ആഡ് ഷെഡ്യൂൾ എന്നുള്ള ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ നമ്മുടെ ടൈം എത്ര മണിക്കാണ് ഇത് റൺ ചെയ്യേണ്ടതെന്നുള്ള ടൈം നമുക്ക് അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അത് ഏത് ദിവസമാണ് കാര്യങ്ങളൊക്കെ നമുക്ക് ഏത് ദിവസങ്ങളിലാണ് വേണ്ടതെന്നുള്ളതും സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ ആ ദിവസം ആ ടൈമിൽ റോബോ ഓട്ടോമാറ്റിക്കലി നമ്മുടെ വീട് ക്ലീൻ ചെയ്തോളും. ഇതിലൊരു എക്സ്ട്രാ ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിൽ തേർഡ് പാർട്ടി സർവീസസ് ഉണ്ട്. നമുക്ക് ആമസോൺ അലക്സ, ഗൂഗിൾ അസിസ്റ്റൻറ്റ് പോലെയുള്ള തേർഡ് പാർട്ടി സർവീസസ് ഉണ്ട്. നമുക്ക് കണക്ട് ചെയ്യാം. ആമസോൺ അലക്സ ആണെന്നുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അക്കൗണ്ടും ക്രെഡൻഷ്യലും ഉപയോഗിച്ചിട്ട് ആ അക്കൗണ്ടിന് ഇതായിട്ട് ലിങ്ക് ചെയ്യാം. അതിനുശേഷം വോയിസ് കമാൻഡ് വഴി നമുക്ക് ഈ ഡിവൈസിനെ കൺട്രോൾ ചെയ്യാനുള്ള ഫീച്ചറൊക്കെ ഉണ്ട്. ഇനി ഇതിനുള്ള വേറൊരു ഫീച്ചറാണ് റിമോട്ട് കൺട്രോൾ എന്നുള്ളത്. റിമോട്ട് കൺട്രോൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഡിവൈസിനെ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ഒരു ജോയ്സ്റ്റിക് കാറൊക്കെ ഇല്ല, അതേപോലെ കൺട്രോൾ ചെയ്യാൻ പറ്റും. നമുക്കതിനെ മൂവ് ചെയ്യിക്കാൻ, ലെഫ്റ്റ് റൈറ്റ് മൂവ് ചെയ്യിക്കാനും കാര്യങ്ങൾക്കുള്ള ഒരു കൺട്രോൾ സ്വിച്ചുകൾ അതിലുണ്ട്. ഒപ്പം തന്നെ അവിടെ ഒരു ക്ലീനിങ് മോഡ് ഓൺ ആക്കാനുള്ള ഒരു ടൂഗിൾ സ്വിച്ച് ഉണ്ട്. അത് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ റോബോനെ അങ്ങോട്ട് ഇങ്ങോട്ട് മൂവ് ചെയ്യിക്കുന്ന സമയത്ത് ആ ഏരിയയിൽ ക്ലീനിങ് കൂടി നടക്കുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഈ വോക്കം റോബോയ്ക്ക് ഏകദേശം ഒരു 10,000 സ്റ്റാർട്ടിങ് റേഞ്ചിൽ മുതൽ കിട്ടാനുണ്ട്. 50,000 വരെയുള്ള പ്രൊഡക്റ്റുകളുണ്ട്. ഈ റേറ്റ് മാറുന്നതിനനുസരിച്ച് കുറേ പുതിയ ഫീച്ചേഴ്സുകളും അതിലുണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വോക്കം റോബോട്ടിനെ കുറിച്ച് പറയാനുണ്ടായത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി കാണും. എങ്ങനെ ഉപയോഗിക്കേണ്ടത്, ക്ലീൻ ചെയ്യേണ്ടത്, കണക്ട് ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുക. മാർക്കറ്റിൽ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഓൺലൈനിലും നമുക്ക് ഓൺലൈൻ സ്റ്റോറുകളിൽ ഇതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു എപ്പിസോഡുമായിട്ട് വരുന്നവരേക്കും നന്ദി, നമസ്കാരം.